ഉപ്പിട്ട നെല്ലിക്കയും പുളിയില്ലാത്ത തൈരും കൂടിയിട്ട് നമുക്കൊരു ചെറിയൊരു സലാഡ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആ സലാഡ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഉപ്പിട്ട നെല്ലിക്ക ഒരു 4 ഉണ്ട്. പിന്നെ പുളിയില്ലാത്ത നല്ല കട്ട തൈര് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ചതച്ച മുളക്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഒരു 10-12 എണ്ണം എടുക്കുന്നുണ്ട് എങ്കിൽ അതേപോലെ തന്നെ അല്ലി 10-12 അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി തൊലി കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ചതച്ചെടുത്തിട്ട് അതിന് ശേഷം പിന്നെ നെല്ലിക്കത് കുരു കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വയ്ക്കും. അതിന് ശേഷം നമുക്ക് നോക്കാം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക, ഉപ്പിട്ട നെല്ലിക്കയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെയാണ് സലാഡാക്കി മാറ്റുന്നത് നോക്കാം. അതൊരു പാൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാൻ മതി. അതിൽ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഉള്ളി നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. 1-2 ടീസ്പൂൺ ഇടാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇത്തിരി എരിവുള്ളതാണ് ഇതിൻ്റെ സ്വാദ്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് 1-2 ടീസ്പൂണ് ചതച്ച മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ, ഇതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കും. അതിനുശേഷം നമുക്കത് തീ ഓഫ് ചെയ്യും. നെല്ലിക്കയും നല്ലതുപോലെ ഈ ഉള്ളിയും ചതച്ച മുളകൊക്കെ ആയിട്ട് യോജിപ്പായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വയ്ക്കാം. ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള പുളിയില്ലാത്ത തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ഒരുവിധം ചൂടാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത കട്ട തൈര് വേണം ഇതിന് സ്വാദ്. ഇത്തിരി പുളി ഉണ്ടെങ്കിൽ സ്വാദ് ഉണ്ടാവില്ല. തീരെ പുളിയില്ലാത്ത നല്ല കട്ടയായിട്ടുള്ള തൈര് നമുക്ക് 2-3 കയ്യില് ഒഴിച്ചു കൊടുക്കാം. തൈരൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സലാഡ് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപ്പിട്ട നെല്ലിക്കയും തൈരും വെച്ചിട്ടുള്ള സലാഡ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സലാഡ് ചപ്പാത്തിയുടെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലൊക്കെ നല്ല സ്വാദാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കൂ. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കും. ഇഷ്ടമായി വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലൊന്ന് കണ്ടു നോക്കുക. ചാനലിൽ മറ്റ് വീഡിയോസും കണ്ടത് ഇഷ്ടമാവുകയാണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.